ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ രാജാറാം, കൈ അടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം നേടിയെടുക്കാൻ മത്സരിക്കുന്ന ശ്രീ അശോക് റോയ്, ശ്രീ അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്ന നിരീക്ഷകന്മാർ, സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാളെ വൈകുന്നേരം 5 മണിക്ക് കലാശക്കൊട്ടോടുകൂടി കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ. നാളെ കഴിഞ്ഞാൽ 10-ാം തീയതി നിങ്ങളെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഇലക്ട്രോണിക് വോട്ട് യന്ത്രം കാണുമ്പോൾ കൈ ചിഹ്നം ഒരിക്കലും ആരും മറക്കാൻ പാടില്ല. അശോക് റോയ് ഒരിക്കലും ആരും മറക്കാൻ പാടില്ല. BJP മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ബൊമ്മ അടക്കം ഈ കപ്പലിൽ കയറാൻ വരും എന്നുള്ളതാണ് കാര്യം. കാരണം അവർക്കും രക്ഷയില്ല. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം, നമ്മുടെ ഭരണഘടന നിലനിൽക്കണം, നമ്മുടെ സ്വാതന്ത്ര്യം നിലനിൽക്കണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, ഈ 40% അഴിമതി സർക്കാരെ അടിച്ചു പുറത്താക്കണം. അതിനാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, ആഹാരത്തിന്റെ പേരിൽ നമ്മുടെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന BJPയുടെ അന്ത്യം കുറിക്കാൻ നിങ്ങൾ കൈയടയാളത്തിൽ അശോക് വോട്ട് ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ അവർ നടക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ. ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായാൽ പിന്നെ ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. മണിപ്പൂരിൽ ഇലക്ഷൻ നടന്നു, അവിടുത്തെ ജനങ്ങളെ സ്വർഗത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇപ്പൊ നരകത്തിലോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. 100 എണ്ണം ചത്തു. കർണാടകത്തിലെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി ഒരു നല്ല ഗവൺമെന്റ് വാഗ്ദാനം ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ ആലോചിക്കണം, 100 പേരെ കൊന്നൊടുക്കി കഴിഞ്ഞു അവിടെ. നാളെ ഇവിടെയും അതാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അഴിമതി രഹിത ഭരണം വരണമെങ്കിൽ അശോക് റോയിയെ പോലുള്ള ആളുകളെ ജയിപ്പിക്കണം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് വരണം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ജനാധിപത്യ മതനിരപേക്ഷ ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കണം. അതിനായി നിങ്ങളുടെ സമ്മതിദാനാവകാശം കൈയടയാളത്തിൽ വിനിയോഗിക്കണം. ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് की, ഓരോ രാഹുൽ ഗാന്ധി की, ഓരോ അശോക് റോയ് की, ഓരോ കൈ ചിഹ്നം की. ಜನಮೆಚ್ಚಿದ ನೇತಾರ, ಅಭಿವೃದ್ಧಿಯ ಹರಿಕಾರ, ಎಂಟೆದೆಯ ಬಂಟ, ಬಡವರ ನೆಂಟ, ಸ್ನೇಹಕ್ಕೆ ಅಧಿಪತಿ, ಮಾನವೀಯತೆಗೆ ಕುಲಪತಿ, ಎಲ್ಲದಕ್ಕೂ ಸಾಯಿ ಅಶೋಕ್ ಕುಮಾರ್ ರೈ. ಕೈ ಚಿಹ್ನೆಗೆ ಮತ, ಪುತ್ತೂರಿಗೆ ಹಿತ. ಸುದ್ದಿ ಚಾನಲ್, ಕ್ಷಣ ಕ್ಷಣದ ಸುದ್ದಿಗಾಗಿ.